ഗുഡ് മോർണിംഗ് ഡിയർ സ്റ്റുഡൻസ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇന്നത്തെ ക്ലാസ് ഇംഗ്ലീഷാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏതൊക്കെ ലെറ്റേഴ്സാണ് പഠിച്ചത്? എ, ആ, ബി, സി. ഇന്ന് നമുക്ക് അടുത്ത ലെറ്റർ പഠിക്കാം. ടെക്സ്റ്റിൽ തന്നിരിക്കുന്ന ലെറ്റർ എല്ലാവരും ശ്രദ്ധിച്ചേ. എന്തുവാണ് ഇതിന് പറയുന്ന പേര് അറിയാമോ? ടീച്ചർ പറഞ്ഞു തരട്ടെ. ഡി. ഇത് ഏത് ലെറ്ററാണ്? ഡി. ക്യാപിറ്റൽ ലെറ്റർ ഡി, സ്മാൾ ലെറ്റർ ഡി എന്ന് എഴുതിയിട്ടുണ്ട്. ഡി എന്ന ലെറ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇനി തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കിയേ, കണ്ടോ? കുറച്ച് പിക്ചേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ടോ? അപ്പോൾ ആദ്യത്തെ ചിത്രം എന്തുവാണ് അറിയാമോ? ആ, എല്ലാവർക്കും അറിയാം. എന്തുവാണിത്? പട്ടി. പട്ടിക്ക് എന്തുവാണ് പറയുന്നത്? ഡോഗ്. എന്തുവാണ്? ഉറക്കെ പറഞ്ഞേ. ആ, ഡോഗ്. ഡി ഫോർ ഡോഗ്. പട്ടി എന്തിനാണ് നമ്മൾ വീട്ടിൽ വളർത്തുന്നത്? വീട്ടിൻ്റെ കാവൽക്കാരനാണ് അല്ലേ. കള്ളന്മാരോ ആരെങ്കിലും വന്നാൽ കുറച്ച് ബഹളം വയ്ക്കത്തില്ലേ. അപ്പം വീട്ടിൻ്റെ ഗാർഡാണ് ഡോഗ്. ഡി ഫോർ ഡോഗ്. സ്പെല്ലിംഗ് പറഞ്ഞ എല്ലാവരും. ഡി ഒ ജി ഡോഗ്. ഇനി നമുക്ക് അടുത്ത പിക്ചർ ഏതെന്ന് നോക്കാം. കണ്ടോ? ആ, നല്ല സുന്ദരിയായ ഒരു ഡോളിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ? എന്തുവാണിത്? ഡോൾ. ഡി ഫോർ ഡോൾ. ഡോൾ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? പാവക്കുട്ടി. നല്ലൊരു പാവക്കുട്ടി അല്ലേ. എല്ലാവർക്കും ഡോളിന് ഇഷ്ടമല്ലേ. ഡോൾ ഗേൾസിന് വളരെ ഇഷ്ടമാണ് ഡോളിന്. നിങ്ങൾക്ക് ടോയ്സ്, ഒരുപാട് ടോയ്സ് ഉണ്ട്. അത് കളിക്കുമ്പോൾ ഡോളിൻ്റെ ചോയ്സ് ഇല്ലേ എല്ലാവർക്കും. അപ്പോൾ ഡി ഫോർ ഡോൾ. ഡോളിൻ്റെ സ്പെല്ലിംഗ് പറഞ്ഞേ. ഡി ഒ എൽ എൽ ഡോൾ. ഒന്നുകൂടി പറഞ്ഞേ. ഡി ഒ എൽ എൽ ഡി ഫോർ ഡോൾ. ഇനി അടുത്ത ചിത്രം ഏതെന്ന് നോക്കിയേ. കണ്ടോ എന്തിൻ്റെ പിക്ചറാണ് ഈ കൊടുത്തിരിക്കുന്നത്? നല്ലൊരു പുള്ളിമാൻ്റെ പിക്ചർ. മാനിനെ കണ്ടിട്ടുണ്ടോ എല്ലാവരും? ഒരു വൈൽഡ് ആനിമൽസാണ് അല്ലേ. കാട്ടിൽ ജീവിക്കുന്ന ഒരു മൃഗമാണ് മാൻ. മാനിന് എന്തുവാണ് പറയുന്നത് അറിയാമോ? ടീച്ചർ പറഞ്ഞു തരട്ടെ. ഡി ഫോർ ഡിയർ. ഉറക്കെ പറഞ്ഞേ. ടീച്ചറിൻ്റെ കൂടെ പറഞ്ഞ എല്ലാവരും. ഡി ഫോർ ഡിയർ. ഇനി എല്ലാവരും സ്പെല്ലിംഗ് നോക്കി പറഞ്ഞേ. ഡി ഇ ഇ ആർ ഡിയർ. ഡിയർ എന്ന് വെച്ചാൽ എന്തുവാണ്? പുള്ളിമാൻ. നല്ല ഭംഗിയാണല്ലേ കാണാൻ പുള്ളിമാൻ. ഏതൊക്കെ വേർഡ്സ് ആണെന്ന് പഠിച്ചത് നമ്മൾ? ഡി ഫോർ ഡോഗ് എന്ന് പഠിച്ചു. അടുത്തത് ആ ഡോൾ പഠിച്ചു. ഡിയർ. അപ്പോൾ ഡി ഫോർ ഡോഗ് ഡോൾ ഡിയർ. ഇനി ടീച്ചർ ദാ തന്നിരിക്കുന്ന നോക്കിയേ, വലിയ ഒരു ആ ഡി എന്ന ലെറ്റർ ഇവിടെ എഴുതിയിട്ടുണ്ട്. ക്യാപിറ്റൽ ലെറ്റർ, സ്മാൾ ലെറ്റർ. ഈ ഡി ഈ ഡോട്ടിലൂടെ എല്ലാവരും ഇതുപോലെ വരച്ച് ക്രയോൺ ഉപയോഗിച്ച് കളർ ചെയ്യണം. കണ്ടോ നല്ലൊരു ഡിയറിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയായി കളർ ചെയ്ത് ടീച്ചറിന് കാണിച്ചു തരണം. ഇനി നമുക്ക് ഡി എന്ന ലെറ്റർ എഴുതാൻ പഠിക്കാം. ടീച്ചർ ഇവിടെ എഴുതാൻ പോവുകയാണ്. നമ്മൾ ഏതൊക്കെ ലെറ്ററാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത്? എ എന്ന് എഴുതി പഠിച്ചു. ആ ബി സി. അടുത്ത ലെറ്റർ ഡി എന്ന് ടീച്ചർ എഴുതുകയാണ്. സി പോലെ വരച്ച് എഴുതി. കണ്ടോ ഡി എന്ന് എഴുതാൻ പഠിക്കാം. ടീച്ചർ എഴുതി കാണിക്കട്ടെ. ആദ്യം സി എന്ന ലെറ്റർ എഴുതി മുകളിലോട്ട് വരച്ച് താഴോട്ട് വന്ന് കണ്ടോ ഈ ലൈനിൽ നിർത്തണം. ഡി എന്ന് എളുപ്പം എഴുതാൻ പഠിക്കാം. സി എന്ന ലെറ്റർ എഴുതി പഠിച്ചതുകൊണ്ട് കണ്ടോ സി പോലെ എഴുതി മുകളിലത്തെ ലൈനിൽ മുട്ടി താഴത്തെ ലൈനിൽ വന്ന് നിർത്തണം. ഒന്നും കൂടി ടീച്ചർ എഴുതി കാണിക്കട്ടെ. ആദ്യം സി പോലെ എഴുതി മുകളിലത്തെ ലൈനിൽ മുട്ടി താഴത്തെ വരയിൽ നിർത്തണം. ഉണ്ടാ, ഏതാണിത്? ഡി. ഈ ലെറ്റർ എന്തുവാണ് പറയുന്നത്? ആ ഡി എന്ന ലെറ്ററാണ് ടീച്ചർ എഴുതുന്നത്. സി പോലെ എഴുതി മുകളിലത്തെ വരയിൽ മുട്ടി താഴത്തെ വരയിൽ നിർത്തണം. ഇന്ന് എഴുതാൻ പഠിച്ചത് ഏത് ലെറ്ററാണ്? ഡി. ടീച്ചർ ഇവിടെ ക്യാപിറ്റൽ ലെറ്റർ ഡി എന്നിവിടെ എഴുതുകയാണ്. കണ്ടോ? അടുത്ത സ്മാൾ ലെറ്റർ ഡി എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് സി പോലെ എഴുതി മുകളിൽ വരച്ച് താഴത്തെ വരയിൽ നിർത്തണം. കണ്ടോ കേഴ്സീവ് ലെറ്റർ ഡി ആണ് ടീച്ചർ എഴുതിയേക്കുന്ന. ഇനി ഏതൊക്കെ വേർഡ്സ് ആണ് ഇന്ന് പഠിച്ചത്? ഡി ഫോർ. ആ പറഞ്ഞ എല്ലാവരും പറഞ്ഞേ. ആ ഡി ഫോർ. ആ ഡോഗ് എന്ന് പഠിച്ചു. ഡി ഒ ജി ഡോഗ്. ഒന്നുകൂടി പറഞ്ഞേ സ്പെല്ലിങ്. ഡി ഒ ജി ഡോഗ്. ഇനി എന്തുവാണ് പഠിച്ചത്? ആ എല്ലാവരും ഉറക്കെ പറഞ്ഞേ. ഡി ഫോർ ഡോൾ എന്ന് പഠിച്ചില്ലേ. ഡി ഒ എൽ എൽ ഡോൾ.
ഡി ഒ എൽ എൽ ഡോൾ. അപ്പോൾ ഡോഗെന്ന് ഡോഗെന്ന് ടീച്ചർ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഡോളെന്നും എഴുതിയിട്ടുണ്ട്. ഇതിലെവിടെയാണ് ഡി എന്ന ലെറ്റർ ടീച്ചർ എഴുതിയേക്കുന്നത്? കാണിച്ചു തരട്ടെ. ദ ടീച്ചർ അണ്ടർലൈൻ ചെയ്യുകയാണ്. കണ്ടോ, ഡി എന്ന ലെറ്റർ താഴെ ടീച്ചർ വരച്ചിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് ഡി എന്ന ലെറ്റർ എഴുതിയേക്കുന്നത്? ആ ഫസ്റ്റ് ലെറ്റർ. കണ്ടോ, ആദ്യത്തെ ലെറ്ററാണ് ഡി. അപ്പം ഫസ്റ്റ് ലെറ്റർ ഡി എന്ന് ടീച്ചർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഡി ഫോർ ഡോഗ്, ഡോൾ. ഒരു വേർഡും കൂടി പഠിച്ചല്ലോ, ഏതാണത്? ആ പുള്ളിമാൻ എന്തുവാണ് പറയുന്നത്? ഡിയർ. ഡി ഫോർ ഡോഗ്, ഡോൾ, ഡിയർ. എല്ലാവരും ശ്രദ്ധിച്ച് ടെക്സ്റ്റ് എന്നും വായിച്ച് പഠിക്കണം. ടീച്ചറിന് എല്ലാ ദിവസവും ഇതുപോലെ വർക്കുകൾ എഴുതി കാണിക്കണം. ഇന്ന് നമ്മൾ ഏത് ലെറ്ററാണ് പഠിച്ചത്? ഡി. എല്ലാവരും ഫോർ ലൈൻ നോട്ട്ബുക്കിൽ ഒരു പേജ് നിറയെ ടീച്ചറിന് ഡി എന്ന് എഴുതി കാണിച്ചു തരണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുന്നു. താങ്ക് യു.